തൊപ്പിപ്പാളയ്ക്ക് സമീപം തേനീച്ചകൾ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരിടമുണ്ട്. തുണ്ടുവാലി പി കെ രാജുവിന്റെ ഹണി നഗറിലാണ് തേനീച്ചകൾ വിഹരിക്കുന്നത്. തേനീച്ച പരിപാലനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ച തേനീച്ച കർഷകനാണ് തൊപ്പിപ്പാള തുണ്ടുവാലി പി കെ രാജു. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജു ഹൈറേഞ്ച് തേനീച്ച പരിപാലന കേന്ദ്രവും നടത്തിവരുന്നു. പ്രകൃതിയെ നിലനിർത്തുന്നതിൽ തേനീച്ചകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. 400 വിളകൾക്ക് പരാഗണം നടത്തണമെങ്കിൽ തേനീച്ചകൾ വേണം. തേനീച്ച വളർത്തലിലൂടെ ശ്രദ്ധേയനായ രാജുവിന്റെ തൊപ്പിപ്പാളയിലെ ഹണി നഗറിലെത്തിയാൽ ഇവിടെ നമ്മെ കാത്തിരിക്കുന്നത് തേനീച്ചകളുടെ അത്ഭുത ലോകമാണ്. നെല്ലിക്കാ തേൻ, ഏലക്കാ തേൻ, കൂവളം തേൻ, മഞ്ഞൾ തേൻ തുടങ്ങി വിവിധ ഇനം തേനുകളും തേൻ ഉൽപ്പന്നങ്ങളും രാജുവിന്റെ പക്കലുണ്ട്. പണ്ടുകാലം മുതൽക്കേ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ആളുകൾ തേൻ ഉപയോഗിക്കുന്നുണ്ട്. കോവിഡ് പോലുള്ള മഹാമാരികൾ പടർന്നു പിടിക്കുന്ന കാലത്ത് രോഗപ്രതിരോധ ശക്തിക്കായി തേൻ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന തേനിൽ നിന്ന് ഗുണമേന്മയേറിയവ വേർതിരിച്ചെടുത്ത് കയറ്റി അയക്കുന്ന ഫാക്ടറിയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി തേനീച്ച കർഷകരെ സംഭാവന ചെയ്ത രാജു കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലെത്തിക്കുന്ന മിത്രം പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ്. അതായത് രോഗപ്രതിരോധ ശേഷിക്ക് പ്രാചീന കാലം മുതൽക്ക് തന്നെ അങ്ങനെ പറഞ്ഞു തരാം, പ്രാചീന കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ തേനെയായിരുന്നു പ്രതിരോധ എടുത്തിരുന്നത്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് നമ്മൾ ഒരു 10, 30, 40 വർഷം മുമ്പ് ഒരു കുഞ്ഞ് പിറന്നു വന്നാൽ ഉടൻ തന്നെ കൊടുക്കുന്നത് തേനായിരുന്നു തൊട്ട് കൊടുക്കുന്നത്. അപ്പൊ തേനെന്ന് പറയുന്നത് ഗ്ലൂക്കോസ് അല്ല, പൂവിനകത്തിരിക്കുന്നതാണ് ഗ്ലൂക്കോസ്. അത് തേനീച്ചയുടെ ഉള്ളി വെച്ച് ദഹനം കഴിയുമ്പോൾ ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായി മാറും. ഗ്ലൈക്കോജൻ രക്തത്തിലേക്ക് നേരെ പോകും എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോജനെ ദഹിപ്പിക്കാൻ ഇൻസുലിൻ ആവശ്യമില്ല. അപ്പൊ പല ഷുഗർ രോഗികളും പേടിക്കുന്നുണ്ട് തേൻ കഴിക്കാൻ, കാരണം എന്താണ് ഷുഗർ അല്ലേ എനിക്ക് പറ്റില്ല. ഷുഗർ അല്ല, തേനീച്ചയുടെ വയറ്റിൽ വെച്ച് ദഹിച്ച വസ്തുവാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ തേൻ, നമ്മൾ ഈ പഞ്ചസാരയുടെ സ്ഥാനത്തൊക്കെ തേനാണ് ചേർക്കുന്നതെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്ത് ദഹിച്ച ഗ്ലൂക്കോസ് ഗ്ലൈക്കോജൻ ആക്കാത്തതുകൊണ്ടാണ് ഷുഗർ സ്ഥിതി അങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പം പ്രാചീന കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ തേനെയാണ് ആശ്രയിച്ചിരുന്നത്. എന്തിന്? പ്രതിരോധ ശേഷി. അതുകൊണ്ട് കുട്ടി പിറക്കുമ്പോൾ എല്ലാവരും തേൻ തൊട്ട് കൊടുക്കുന്നു, വർഷങ്ങളോളം അവന് രോഗങ്ങളൊന്നും വരാറില്ലായിരുന്നു. ഇന്നിപ്പം നമുക്ക് ശുദ്ധമായ തേൻ കിട്ടുന്നില്ല, ശുദ്ധമായ തേൻ വേണം നമുക്ക് കൊടുക്കാൻ. അതുകൊണ്ടാണ് ഇത് കിട്ടാത്തതുകൊണ്ടാണ് ആൾക്കാർ തേനൊന്നും കൊടുക്കുന്നില്ല. ശർക്കരയും മനസ്സിലേക്ക് ഇറക്കിയിട്ടൊക്കെ ഈ പറ്റിക്കുന്ന ചില ആൾക്കാരുമുണ്ട്. അപ്പം ശുദ്ധമായ തേനെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, തേനീച്ച കുടിച്ച് തേനീച്ചയുടെ വയറ്റിൽ പോയ വസ്തുവാണെങ്കിൽ ഒഴിക്കുമ്പോഴത് നേരെ വെള്ളത്തിനടിയിൽ പോയി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശുദ്ധമായ തേൻ നമ്മൾ ഈ സമയത്ത് ഉപയോഗിക്കുന്നത് അനിവാര്യമാണ്. കോവിഡിന് എന്നുള്ളതല്ല, മറ്റ് രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ ശേഷി തരാനുള്ള കഴിവ് തേനുണ്ട്. അതിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാ രോഗങ്ങളും വരുമ്പോൾ നമ്മൾ ഔഷധങ്ങളെ തേടി പോവുക. അപ്പോൾ പല ഔഷധങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ് തേൻ. ഏലം, കാപ്പി, നമ്മൾ പറഞ്ഞ ബ്രഹ്മി, കീഴാർനെല്ലി, ഈ ഔഷധ സസ്യങ്ങളെല്ലാം സന്ദർശിച്ചാണ് തേനീച്ച വരുന്നത്. അപ്പോൾ ആ ഔഷധങ്ങളുടെയും കൂടി ഗുണങ്ങൾ ഈ തേനി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പണ്ട് മുതലേ തേനിനെ ഔഷധം എന്ന് വിളിക്കണമെന്നാണ് നമ്മുടെ പാരമ്പര്യമായി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന തേൻ.